നമ്മൾ ഒരുപാട് കളറുള്ള ബേർഡ്സിനെ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഏതാണ് വെറൈറ്റീസ്? സെയിം വെറൈറ്റി തന്നെയാണോ? അപ്പോൾ ഡിഫറെന്റ് വെറൈറ്റീസ് ആണോ? ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് പെട്ടെന്ന് മനസ്സിലാവും. എൻ്റെ കയ്യിൽ അത് കൂടുതലും കിടക്കുന്ന ഫിഷർ വെറൈറ്റീസ് ആണ്. ഫിഷർ വെറൈറ്റീസിൽ ഓഫ്ലൈൻസ്, ഫിഷർ ഓഫ്ലൈൻ എന്ന് പറഞ്ഞ ഒരുപാട് കളർ കോമ്പിനേഷൻ ഉണ്ട്. ഒത്തിരി കളേഴ്സ് ഉണ്ട്. അതെ, നമുക്കിപ്പോൾ സാധാരണ ഇപ്പൊ ചിലപ്പോൾ ഒരു ഗ്രീനും ഒരു ബ്ലൂവും കൂടെ പല കളർ കോമ്പിനേഷൻ കിട്ടാറുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഭയങ്കര അതുപോലെ ഇവിടെ തന്നെ വിരിയിപ്പിച്ചെടുത്താണ് ഇതെല്ലാം. അതെ അതെ അതെ, സുബി തന്നെ ചെയ്ത്. അപ്പൊ എങ്ങനെയാ അതിന്റെ ഹാച്ചിങ്ങും കാര്യങ്ങളും? എത്ര മന്ത്സിലാണ്? ഏതാണ് സീസൺ? ഇതിന്റെ ബ്രീഡിങ് വർഷത്തിലൊരു 3 times ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. ബാക്കി നമ്മൾ 2 മാസമെങ്കിലും ബേർഡ്സിന് റെസ്റ്റ് കൊടുക്കും. ബേർഡിന്റെ കെയറിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേർഡിന്റെ ആരോഗ്യം നമ്മൾ വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കണ്ടിന്യൂ ബ്രീഡിങ് ബേർഡിന് പ്രശ്നമാണ്. അതുവെച്ചാൽ നമ്മൾ ബ്രീഡിങ് നമ്മൾ കുട്ടികളുടെ എണ്ണം കുറയും, പാരൻസിന്റെ ഹെൽത്ത് നഷ്ടപ്പെടും. കണ്ടിന്യൂ ബ്രീഡിങ് ആണ് ഇതിന് പറ്റിയൊരു നമ്മൾ കോളനി ബ്രീഡ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം. അപ്പം ഞാനിപ്പോൾ ഫുള്ളി ഇൻഡിവിജ്വലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ കേജുകളാണ് ഓരോ പേരിന്. പക്ഷെ നമുക്ക് കോളനി ബ്രീഡിങ് നമുക്ക് ഒരു വലിയൊരു കേജിനകത്തിട്ട് നമുക്ക് എല്ലാം കണ്ടിന്യൂ എല്ലാത്തിനും ഇട്ട് കോളനി ബ്രീഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കോളനി ബ്രീഡിങ് ആകുമ്പോൾ കണ്ടിന്യൂ ബ്രീഡിങ് ആവും. അത് കണക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ചിക്സ് ഇറങ്ങിയിട്ട് തന്നെ വേറൊരു കുട്ടിയെ അറ്റാക്ക് ചെയ്യും. കാരണം ഈ അറ്റാക്കിംഗ് മെന്റാലിറ്റി കൂടിയ വേർഡുകളാണ്. കാരണം മറ്റുള്ള വേർഡുകൾ ഇപ്പോൾ എല്ലാം ഹാച്ച് ചെയ്ത് ഇറങ്ങുന്ന കുട്ടികളെയും ഫുള്ള് കിട്ടാറുണ്ടോ? അത് ഏതെങ്കിലും ചത്തുവോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ? അത് ചില ക്ലൈമറ്റ് ചിലപ്പോൾ ഭയങ്കര ചൂടായിട്ടുള്ളതായാലും നമുക്ക് ചിലപ്പോൾ കുട്ടികളെ നമുക്ക് കുറവായിരിക്കും. ഒരു ഇത് 4 to 6 egg ഒക്കെ ഇടും നോർമലി. അപ്പോൾ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു 5 കുട്ടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു പേരിന് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു 4, മിനിമം 4 കിട്ടും. അത് കിട്ടും. പിന്നെ നമ്മളെ അതൊരു ബ്രീഡറിന്റെ കഴിവാണ് കൂടുതൽ. ചെറിയ ബേർഡ് ആകുമ്പോൾ നമ്മൾ അതിന് എന്തൊക്കെയാ ഫീഡ് ചെയ്യിക്കുക? നമ്മളായിട്ട് ഫീഡ് ചെയ്യണ്ട. നമ്മൾ ഹാൻഡ് ഫീഡിങ്, ഞാനും ഇവിടെ ഹാൻഡ് ഫീഡിങ് ചെയ്യുന്നില്ല. പൊതുവെ പാരൻസ് ഫീഡ് ചെയ്ത കുട്ടികളാണ് ഞാൻ പൊതുവെ കൊടുക്കുന്നത്. അവർ ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെതായ നമുക്ക് അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ, അതായത് ഈ കുട്ടികളായിരിക്കുന്ന ടൈമിൽ പാരൻസിന് നമ്മൾ കുറച്ച് ഫുഡ് അധികം മീൻസ് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സീഡ് മിക്സ് ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇമ്പോർട്ടഡ് സീഡ് മിക്സ്, ഡൽഹി നാച്ചുറലിൻ്റെ സീഡ് മിക്സാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കുഞ്ഞികളൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി കൊടുക്കും. പിന്നെ സപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്. ഹെൽത്ത് എത്ര ഇതിന്റെ ഗ്രോത്ത് എങ്ങനെയാണ്? എങ്ങനെ പെട്ടെന്ന് വളരുമോ അതോ എത്ര നാൾ എടുക്കാണോ? ഒരു ഫസ്റ്റ് എഗ് നമ്മളിപ്പോ ഒരു ബേർഡ് വിരിഞ്ഞ് ഒരു കുട്ടി നെസ്റ്റ് ഔട്ട് ആകും. വിരിഞ്ഞ് 45 ദിവസം കഴിയുമ്പോഴത്തേക്ക് നെസ്റ്റ് ഔട്ട് ആകും, പ്രായമാകും. പിന്നെ സെപ്പറേറ്റ് അപ്പോഴൊന്നും നമ്മൾ സെപ്പറേറ്റ് ചെയ്യത്തില്ല. നമ്മൾ ഇപ്പൊ ഞാനും ബേർഡിൽ ഞാൻ ആ കേജിൽ തന്നെ ഒരു മാസത്തോളം ഞാൻ ആ കേജിൽ തന്നെ പാരൻസിന്റെ കൂടെ തന്നെ അവരെ ഇട്ടേക്കും. കാര്യം പാരൻസിന്റെ ആ ഒരു എല്ലാ ഫുഡും പാരൻസ് കഴിക്കും. അപ്പം കുട്ടികൾ നമ്മൾ ആ കൊടുക്കുന്ന ഫുഡുകളെല്ലാം കഴിച്ച് പഠിക്കാൻ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കും ബേർഡ് എപ്പോഴും. അതിനുശേഷം മാത്രമേ സെപ്പറേറ്റ് ചെയ്യാറുള്ളൂ. അപ്പൊ ഇവിടെ ഈ ഷോപ്പ് പോലെ സെറ്റ് ചെയ്തേക്കുന്നത് ചെറിയൊരു സ്ഥലത്താണല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു പ്ലാൻ? ഇവിടെ ഇങ്ങനെ ചെറുത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു തോന്നലുണ്ടായത്? അല്ല, അത് ഞാൻ ഇതിനിടയിൽ കുറച്ച് കൊല്ലം ഒരു 1.5 വർഷം ചെറിയൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബേർഡ് വളർത്തിക്കൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ ബേർഡിന്റെ എണ്ണം കുറച്ച് വീട്ടിൽ ബുദ്ധിമുട്ടും വെച്ചാൽ ഒരു സ്ഥലപരിമിതികൾ കുറവായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ഈ വീട്ടിന്റെ വണ്ടിയിലൊന്നും സെറ്റ് ചെയ്യാൻ. ആദ്യം ചെറിയ രീതിയിലായിരുന്നു, ഒരു 19 പേർ ആ രീതിയിൽ ചെറിയൊരു രീതിയിൽ ചെയ്തു. അതാണ് ഇപ്പൊ കുറച്ചും കൂടെ വലുതാക്കിയിട്ട് ഒത്തിരി കുറച്ചും കൂടെ ബേർഡിനെ കളക്ട് ചെയ്ത് വളർത്തി. പിന്നെ ഏരിയ കുറച്ച് നമുക്ക് ഒരു എയർ സർക്കുലേഷൻ കറക്റ്റ് കയറി ഇറങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇല്ല, അത് ഭയങ്കര അതെ. ഈ ബേർഡിനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു എലിയോ അങ്ങനെ പാമ്പ് വേറെ അങ്ങനെയുള്ള പൂച്ച അങ്ങനെയുള്ള ഇതൊന്നും ശല്യം ചെയ്യാത്ത രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം അവരുടെ ശല്യം അത് സ്ഥിരം ശല്യം ചെയ്തതിൽ ബ്രീഡിങ്ങിനെയൊക്കെ ബാധിക്കും. പെട്ടെന്ന് പേടിച്ചിട്ട് പിന്നെ നമ്മൾ ചിലപ്പോൾ ബോക്സിൽ കയറാതിരിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ടായിരുന്നു. മുമ്പ് ഉണ്ടായിരുന്നു. ഒത്തിരി സേഫ് ആയിട്ടാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. സുബി, അപ്പോൾ വർക്കിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ബേർഡ്സിന്റെ കാര്യങ്ങളും കൂടെ ഒക്കെ നോക്കാൻ സമയം കിട്ടാറുണ്ട്? അതായത് ഇപ്പോൾ നമ്മൾ മുട്ടയിടുന്ന സമയത്തൊക്കെ ഒത്തിരി കെയർ കൊടുക്കണമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്? അല്ല, അത് വർക്കിന്റെ ടൈമിൽ ഞാൻ കൂടുതലും ബേർഡിനെ ശ്രദ്ധിക്കുന്നത് രാവിലെയും വൈകിട്ട്
കൂടുതൽ ബേർഡുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്ന ടൈം ഈവനിങ് ആണ് കൂടുതൽ ടൈം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചേട്ടനാണ് നോക്കുന്നത്, പുള്ളി ഞാനും കൂടെ. അപ്പോൾ പുള്ളി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുള്ളി നോക്കാം. എന്നിട്ട് ഞാനിപ്പോൾ വൈകിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇപ്പോൾ ഇന്ന ബേർഡ് എഗ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിനെ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള കെയറിങ്ങും കാര്യങ്ങളും ഇപ്പോൾ ഒരു 5 മുട്ടയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ഇപ്പോൾ ഇതിൽ പൊതുവേ ബ്രീഡർമാരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കെയർ ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നത് അങ്ങനെ നമുക്ക് കുട്ടികളുടെ എണ്ണം കൂടുതൽ കിട്ടത്തുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ബേർഡ് ഒരു 1, 2, 3 കുഞ്ഞുങ്ങളെ 3 കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് കെയർ ചെയ്തുള്ളൂ. ബാക്കിയിരിക്കുന്ന എഗ്ഗൊന്നും പിന്നെ അത് നോക്കത്തും എടുക്കത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ട രീതിയിൽ അതിന് ആ എഗ്ഗ് മാറ്റി വേറെ ബേർഡിന് വെച്ചു കൊടുക്കുക. അപ്പോൾ അത് തന്നെ അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മൾ കുട്ടികളുടെ എണ്ണം കൂടുതൽ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ബേർഡ് നോക്കി വിരിയിക്കുന്ന 100% കുറവാണ്. 4 കുട്ടിയൊക്കെ മാക്സിമം ആയിരിക്കും. ചിലപ്പോൾ 6 മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള എഗ്ഗ് ചിലപ്പോൾ 4 എണ്ണം വിരിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി 2 എഗ്ഗ് പോകും. അപ്പം നമ്മൾ ഒരുപാട് അതാണ് ഇതിലൊരു കെയറിങ് എന്ന് പറയുന്നത്. നമ്മൾ ബേർഡിനെ നമ്മളേതായ രീതിയിൽ നോക്കിയാൽ മാത്രമേ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് നമുക്ക് കൂടുതൽ കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് സാധാരണ ഒരു ബേർഡ് വിരിയുന്ന കണക്ക് 2-3 കുട്ടികൾ കിട്ടും. അല്ലാതെ നമ്മൾ കുട്ടികളുടെ എണ്ണം കൂടുതൽ കിട്ടണം, അത്രയും നല്ല രീതിക്ക് നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിനുള്ള ഒരു നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കെയറിങ് കൊടുക്കണം. അത് ബ്രീഡിങ് ടൈമിലായാലും അല്ലെങ്കിൽ തന്നെ നമ്മൾ ഓഫ് ബ്രീഡിങ് ടൈമിലായാലും നമ്മൾ ബേർഡിന് കൊടുക്കേണ്ട ഒരുപാട് കെയറിങ് ഉണ്ട്. അത് കറക്റ്റായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ വെള്ളം, ഫുഡ് ഇതൊക്കെ എപ്പോഴും കേജിൽ വൃത്തി മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ബേർഡിൻ്റെ ഈ ഒരു ഫീൽഡിൽ വരുന്ന എല്ലാവരുടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വൃത്തി. നമ്മൾ ബേർഡിനെ ശ്രദ്ധിച്ച് നമ്മളെ കേജിലെ വൃത്തിയും കാര്യങ്ങളും എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അസുഖങ്ങൾ തീരെ അതിന് അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിച്ച് ഒത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ അസുഖം വന്ന് ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് നല്ലത് അസുഖം വരാതെ നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതിൽ ബേർഡിലായാലും എന്തെല്ലായാലും. അപ്പോൾ ബേർഡിൽ അസുഖം വന്നാൽ നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കുന്ന കാര്യം വലിയ പാടാണ്. പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. ഫുഡ് കഴിക്കാത്തൊരു ബേർഡാകുമ്പോൾ നമ്മൾ അതിനെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ചൂട് ക്ലൈമറ്റ് ചേഞ്ച് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ലൈമറ്റ് ഇങ്ങനെ മാറിയും തിരിഞ്ഞും വന്നിരിക്കുന്നുണ്ട്. ബേർഡ്സിനും അത് ബ്രീഡിങ്ങിനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ മുട്ട വിരിയാത്തൊരു സിറ്റുവേഷനൊക്കെ വരും. അത് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. മനുഷ്യനെ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്തിരുന്നു. അപ്പോൾ ബേർഡ്സിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈമുകളിൽ എപ്പോഴും ഞാൻ ബേർഡിനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇനി സുബിയോട് ചോദിക്കാനുള്ള എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെയിൽ എങ്ങനെയാണ് നടക്കുന്നത്? അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, അതോ അല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് സെയിലാണോ നടക്കുന്നത്? എങ്ങനെയാണ് ഏത് പ്ലാറ്റ്ഫോമാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയസിൽ തന്നെ നമ്മൾ വാട്സാപ്പ്, ഫേസ്ബുക്ക് ഒരുപാട് ഇപ്പോൾ വാട്സാപ്പിൽ തന്നെ ഇഷ്ടംപോലെ ഗ്രൂപ്പുകളാണ്. അപ്പം നമ്മൾ ആ ഗ്രൂപ്പുകളിൽ നമ്മളിപ്പോൾ ഇപ്പം കൊടുക്കാനുള്ളൊരു ബേർഡിൻ്റെ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ഇടുകയാണ്. അപ്പോൾ പോസ്റ്റ് ഇടുമ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വിളിക്കും, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ വിളിക്കും. ഫേസ്ബുക്കിലായാലും ഇഷ്ടംപോലെ ഗ്രൂപ്പുണ്ട്, പേജുകളുണ്ട്. നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ മതി. സെയിൽ ചെയ്യുന്നത് അപ്പോൾ ആൾക്കാരുടെ കൈകളിൽ നമ്മളെ കയ്യിൽ ഇന്ന ബേർഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കയ്യിൽ എത്താൻ നമുക്ക് സോഷ്യൽ മീഡിയാസ് ഇത്ര ആക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് എന്ത് വേണോ നമുക്കിപ്പോൾ പോസ്റ്റ് ഇടാം. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഓൺലൈൻ വഴിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിന് എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്? ഇപ്പോൾ ഓൺലൈൻ വഴിയാണെങ്കിൽ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്, അതോ ആൾക്കാർ ഡയറക്റ്റ് വന്ന് കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റ്? ഞാൻ കൂടുതൽ ഇപ്പോൾ ദൂരോട്ടുള്ള ഇപ്പോൾ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് നമ്മൾ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂരൊക്കെ കൊടുക്കണം. അവർക്ക് വന്ന് നമ്മളിന്ന് ബേർഡ് കളക്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അവർ ചോദിക്കുന്ന ആവശ്യമുള്ള വീഡിയോസ് നമ്മൾ എടുത്ത് സെപ്പറേറ്റ് ബേർഡിനെ ഒരു കേജിലാക്കിയിട്ട് വീഡിയോസ് എടുത്ത് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ പറയും വീട്ടിൽ വന്ന് കണ്ടിട്ട് എടുക്കാൻ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് കുറച്ചും കൂടെ ഇത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ ഇപ്പം എന്തെങ്കിലും പരാതികളായത് നമ്മൾ നേരിട്ട് വന്ന് ബേർഡിനെ കണ്ടെടുക്കുമ്പോൾ നമുക്ക് ബേർഡിൻ്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം അതാണ് കൂടുതലും ഞാൻ പറയും അങ്ങനെ വീട്ടിൽ വന്ന് കണ്ട് എടുത്താൽ മതി എന്ന് പറയും. പിന്നെ ദൂരോട്ടുള്ളടുത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ട്രാൻസ്പോർട്ടേഷനുണ്ട്. നമ്മളൊരു ചെറിയൊരു ട്രാവലിംഗ് കേജിനാക്കിയിട്ട് ഫുഡൊക്കെ വെച്ചിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നമ്മൾ ബേർഡിനെ കൊടുത്ത് അയക്കുകയാണ്. അപ്പോൾ അവർ ബേർഡിനെ കൊണ്ടുപോകും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഏത് സാധനമായാലും ഇപ്പോൾ കേജ് ആയിക്കോട്ടെ, സപ്ലിമെൻറ്റ്സ് ആയിക്കോട്ടെ, DNA, അതായത് പണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് വിഷ്വലി നമ്മൾ ഈ ബേർഡിനെ വിഷ്വലി നമ്മൾ ഐഡൻറ്റിഫിക്കേഷൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മളിപ്പോൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ നമുക്ക് DNA എന്ന് പറയാം. മീൻസ് നമുക്ക് മെയിലും ഫീമെയിലിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം നമ്മളിതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ എടുത്തിട്ട് ഇപ്പം ഞാൻ അയക്കുന്നത് പ്രണതി എന്ന് പറഞ്ഞൊരു സെക്കന്ദരാബാദിലാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സാമ്പിളിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒരു ഇതിൻ്റെ തൂവലാണ് ഞാൻ ഫെദറാണ് എടുത്തിട്ട് ഫെദർ എടുത്തിട്ട് ഇതിനകത്തിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മെയിലും ഫീമെയിലും കറക്റ്റ് എന്ന് പറയാം. മുമ്പെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ആദ്യം സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിലും ഫീമെയിലും അന്ന് ആ സമയത്ത് DNA അങ്ങനെ ഒരു ഇതൊന്നും നമുക്ക് അറിയത്തില്ല. കാരണം അപ്പോൾ ഇതിൻ്റെ എന്ത് ഫുഡ് കൊടുക്കുന്നു ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അപ്പം എല്ലാം അതായത് ഒരു ആദ്യം തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ കേജ് ആവശ്യത്തിലധികം കേജ് ഇപ്പോൾ അതിൻ്റെ ചൈനീസ് കേജുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. വേസ്റ്റ് ഒക്കെ പോകാനാണ് നിങ്ങൾ കണ്ടു കാണുമല്ലോ, നിങ്ങൾ ആ വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കേജും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിമെയ്ഡ് കിട്ടുന്നതാണ്. അത് കണക്ക് തന്നെ ഫുഡായാലും സപ്ലിമെൻറ്റ്സ് ആയാലും ഇപ്പോൾ ഈ DNA ഇതായാലും ഒക്കെ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ നമ്മളെ മാർക്കറ്റിൽ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഇത് വലിയ ഇപ്പോൾ ഈ ഒരു ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ബേർഡ്സിൻ്റെ ഒക്കെ ഒരു ബ്രീഡിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പം വളരെ എളുപ്പം ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇത് നമുക്ക് ഇത്രയും ഇൻഫർമേഷനും ഇത്രയും സാധനങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ല, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം കിട്ടുന്നു. പിന്നെ മാർക്കറ്റ് മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ കുറച്ചും കൂടെ മാർക്കറ്റ് ഡൗൺ ആണ്. ഈ ഫീൽഡിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രീഡർമാരുടെ എണ്ണം കുറവാണ്. ഇപ്പം നമ്മൾ തന്നെ ഒരു വലിയ ബേർഡ് സെയിൽ ചെയ്യുന്നത് ബ്രീഡർ ടു ബ്രീഡർ ആയിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ ഈ ഫീൽഡിൽ വന്നിട്ടുണ്ട്. കാര്യം പിന്നെ എല്ലാവരും വരണം വന്ന ബേർഡിൻ്റെ. പക്ഷേ ഇതിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ ഒരു ചില തെറ്റിദ്ധാരണകളാണ്. മീൻസ് ഇപ്പോൾ യൂട്യൂബ് ചാനലിലായാലും ഇപ്പോൾ ഒരു ഹെഡ്ലൈൻ കൊടുക്കുന്ന ഒരു ബേർഡിന് 50,000 മുടക്കും, മാസം 1 ലക്ഷം രൂപ വരുമാനം നേടുമെന്ന്. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ആൾക്കാർ പെട്ടെന്ന് ഓടി കയറി വന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഒന്നും ഇല്ലാതെ എടുത്തതിനകത്ത് മുൻകൂട്ടി എടുത്ത് ചാടുന്നുണ്ട്. മീൻസ് പെട്ടെന്ന് ഇത് ചെയ്യണം. പക്ഷെ അവർക്ക് സെയിൽ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ അവർക്കിത് എങ്ങനെ സെയിൽ ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഒരു ബേർഡിന് ഇപ്പം പലരും എന്നെ വിളിച്ചു പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്, ബാക്കിയുള്ള ഈ ഇൻഫർമേഷനും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഒരുപാട് കുട്ടികളും കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷെ അപ്പോൾ അവർക്ക് എങ്ങനെ സെയിൽ ചെയ്യണമെന്നുള്ള ഒരു ഇതില്ല. അപ്പോൾ അവർ കിട്ടുന്ന വില അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് കിട്ടും. അപ്പോഴേ അവരതിനെ കൊടുത്ത് തീർക്കാണ്. പക്ഷെ ആ ബേർഡിൻ്റെ മൂല്യം, ആ ബേർഡിന് എന്ത് മാർക്കറ്റ് ഉണ്ട് എന്ന് അറിയാണ്ട് സെയിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10,000 രൂപയുടെ ബേർഡിനെ ഒരാൾ ഒരു 5,000 രൂപയ്ക്ക് പേടിച്ച് പെട്ടെന്ന് കൊടുക്കുക. അപ്പോൾ 5,000 രൂപയ്ക്ക് പുള്ളി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് 5,000 രൂപ കിട്ടി. അപ്പോൾ നമ്മളത് 10,000 രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നൊരു ബേർഡാണ്. അപ്പം നമുക്ക് പിന്നെ ആ 5,000 രൂപയ്ക്ക് പുള്ളി കൊടുത്തെങ്കിൽ പിന്നെ ബാക്കി എല്ലാവരും 5,000 രൂപയ്ക്ക് വെച്ച് അവിടെ നിന്ന് 5,000 രൂപയ്ക്ക് കിട്ടിയല്ലോ. അപ്പോൾ ആ ബേർഡിൻ്റെ മാർക്കറ്റ് അവിടെ ഇടിഞ്ഞു കഴിഞ്ഞു. പിന്നെ ആ ബേർഡിന് നമ്മൾ 5,000 രൂപ ആ പ്രൈസ് വീണ്ടും 10,000 നിന്ന് മാറി 5,000 വന്ന് നിൽക്കുക. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് സാധാരണക്കാരുടെ ഇതിൽ നിന്ന് ചില ആൾക്കാർ അപ്പോൾ എന്ത് ചെയ്യും, അവർ 5,000 രൂപയ്ക്ക് കൊടുക്കും. അപ്പം ഞാനൊരു 500 രൂപ അല്ലെങ്കിൽ 1,000 രൂപ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ എൻ്റെ കുട്ടികളെ പോകും. അപ്പോൾ വീണ്ടും മാർക്കറ്റ്. അതുകൊണ്ടാണ് ഈ മാർക്കറ്റ്, ഈ ഒരു മാർക്കറ്റിൽ ഇപ്പം മാർക്കറ്റ് ഡൗൺ ആയതിൻ്റെ മെയിൻ ഒരു കാര്യം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ കൊറോണയൊക്കെ വന്ന് പോയതിന് ശേഷം കോവിഡിന് മുമ്പ് നല്ല സെയിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കുറച്ച് ഡൗൺ ആണ്. എന്നാലും ബേർഡ്സൊക്കെ മൂവ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ കുറച്ച് പഴയ അപേക്ഷിച്ച് കുറച്ചും കൂടെയൊക്കെ മൂവ്മെൻറ്റ് തുടങ്ങി. ഇപ്പോൾ ഒരു അത്യാവശ്യം ലെവലിൽ പോകുന്നുണ്ട് ബേർഡ്. അപ്പോൾ തുടക്കക്കാരോട് സുബിക്ക് എന്താണ് പറയാനുള്ളത്? തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനോട് ഒരു താല്പര്യമുണ്ട്. അതെ, തീർച്ചയായിട്ടും. താല്പര്യം ഇല്ലാഞ്ഞിട്ട് ഈ ഒരു ഫീൽഡിൽ വന്ന് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കാണ്. അപ്പോൾ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് അപ്പോൾ പെട്ടെന്ന് വന്ന് ഇത് ഇറങ്ങി ഒരു ബിസിനസ്. ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ എനിക്കിതിന് ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടാണ് എനിക്കിതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അതിൽ ഇറങ്ങിയത്. നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് നമ്മൾ ഈ ഒരു ലെവലിൽ എത്തിയത്. അപ്പം എനിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചാടിക്കയറി ചെയ്യാൻ പറ്റി ഓടി വന്ന് ഇതിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കുക. നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ഓരോ ബ്രീഡിങ് കഴിയും തോറും ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് വീണ്ടും നമ്മൾ ഇതിലോട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ബേർഡ്സ് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ഞാൻ പറയും ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയും. അപ്പോൾ അവരിപ്പോൾ പോയിട്ട് തന്നെ ഇപ്പം വേറെ ഒന്നുമില്ല, നമ്മളെ ബേർഡ്സിൻ്റെ കെയറിങ്, ഇപ്പോൾ വെള്ളം വയ്ക്കുന്നതായാലും ഫുഡിൻ്റെ കേസായാലും ക്ലീൻ, ഒരു അത്യാവശ്യം നീറ്റായിട്ട് നമ്മൾ വേറെ വലിയ കാര്യങ്ങളൊന്നും നമ്മളിത് ചെയ്യണ്ട. നമ്മൾ ബേർഡിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു ചേഞ്ച് ചെയ്ത് നമ്മളെ ക്ലൈമറ്റും അവരുടെ ക്ലൈമറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്. അപ്പോൾ അതിൻ്റെ ബേർഡ് അതിൻ്റെ ചെറിയ 1-2 ദിവസമൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
കൊണ്ടുപോയി നമ്മൾ ഫുഡ് തന്നെ ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ഒരു രീതിയിൽ കറക്റ്റ് കണ്ടിന്യൂ കൊണ്ടുപോകും. അതെ അതെ, ഈ ഡൗട്ട് എന്താണ് ഞാനിപ്പോൾ ഞാൻ കൊടുക്കുന്ന ബേർഡ് കൊടുക്കുന്ന ആരായാലും ശരിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എപ്പോൾ വിളിച്ച് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മുന്നോട്ടുള്ള ഒരു കാര്യം കൊണ്ടുപോകുന്നത് എന്റെ കയ്യിൽ നിന്ന് ബേർഡ് വാങ്ങിക്കുന്ന ആൾക്കാർ തന്നെയാണ് പിന്നെയും അത് അവര് കൊണ്ടുപോയി വിജയിച്ച് അവര് സക്സസ് ആയതുകൊണ്ടാണ് അവര് മറ്റൊരാളിനെ നമ്മളെടുത്ത് പറഞ്ഞത്. എനിക്കിപ്പം തുടക്കക്കാലത്ത് ആദ്യം മാത്രമേ പറയാനുള്ളൂ, കുറച്ച് കാര്യങ്ങൾ അഡ്വാൻസ് ആയ ലെവലിൽ ചിന്തിക്കും. പിന്നെ പെട്ടെന്ന് ചാടിക്കയറി ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ചാടിക്കയറി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല, ഓരോ നമുക്ക് ചെയ്തു പോകാൻ പറ്റും. നമ്മൾ ഓരോ ബ്രീഡിങ് കഴിയും തോറും നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി ഇതെന്ന് പറഞ്ഞാൽ പഠിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ നമ്മളെ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങൾ കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ടി വിജയിക്കും. ആ രീതിയിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കി കണ്ടുമ്പോഴേക്കും നമ്മൾ നല്ലൊരു ലെവലിൽ നമുക്ക് എത്താൻ പറ്റും. പിന്നെ ചെറിയ പാർട്ടിയും ടൈംസ് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിന്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്റെ ഒരു സൈഡായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു മാനസിക ഉല്ലാസമാണ്. ഇപ്പൊ കൊറോണ ടൈമിലൊക്കെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത് എനിക്ക് ബേർഡ് ഉള്ളത് കൊണ്ടാണ് ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്ത് പോകും. നമുക്കൊരു സന്തോഷം, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ ബേർഡുമായിട്ട് അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കുറെ കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു താല്പര്യം വേണം ഇതിൽ തുടങ്ങണം. അല്ലല്ല, ഞാനൊരിക്കലും ബിസിനസ് മൈൻഡ് 100% ബിസിനസ് മൈൻഡ് എന്ന് ഞാൻ പറയത്തില്ല. എനിക്കൊരു കുഞ്ഞ് വിരിഞ്ഞിറക്കൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മള് അതങ്ങനെയാണ്. അതെ അങ്ങനെ. അതുപോലെ തന്നെയാണ് എന്റെ ഒരു ഇഷ്ടം അങ്ങനെയാണ്. എനിക്ക് ബേർഡ്സിനോടാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ അതിൽ നിന്ന് മുട്ട വിരിഞ്ഞൊരു കുഞ്ഞ് വിരിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും നമുക്കത് ആ കുഞ്ഞിനെ തന്നെ താലോലിക്കാനും ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എനിക്കിതിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അതെ അതെ, നമ്മൾ ഞാൻ വേറൊന്നും നോക്കിയിട്ടില്ല. കൂടുതൽ അതിന്റെ കാര്യങ്ങളും എല്ലാം നോക്കി അതിനെന്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ഇപ്പം എനിക്ക് കിട്ടുന്ന ലാഭമില്ല, ഞാൻ ബേർഡിന് എനിക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി ചെയ്യാറുണ്ട്. ഞാൻ പല ആൾക്കാർക്കും എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ബേർഡ്സിൽ തന്നെ. ഇവിടെ കേരളത്തിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുക എല്ലാ ജില്ലകളിലുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഉണ്ട് 6, 7, 8 വർഷമായിട്ടുള്ള കണ്ടിട്ട് പോലും ഇല്ല. എന്നാൽ പോലും എന്ത് കാര്യം ഷെയർ ചെയ്യാനുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് മാത്രമേ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മളെ മിസ്റ്റേക്കുകളായിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പല ആൾക്കാർക്കും പറയുമ്പോൾ അവർക്കത് ചിലപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയുന്നത് 8 കൊല്ലം വളർത്തിയെന്നോ 10 കൊല്ലം വളർത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യം. ഇപ്പോൾ 2 കൊല്ലം വളർത്തി ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി, മീൻസ് അയാൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു, അപ്പം അയാൾ അതിൽ നിന്ന് കരകയറി അപ്പം നമ്മൾ ഇത്രയും കൊല്ലം വളർത്തിയിട്ട് നമുക്ക് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമ്മളെന്തോ വലുതാണ്, നമുക്ക് ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി ആ 2 കൊല്ലം വളർത്തിയതിൻ്റെ ഇടയിൽ പുള്ളിക്ക് വന്ന പുള്ളി അതിനെ തരണം ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പുള്ളി ആ ഒരു കാര്യത്തിൽ പുള്ളിയുടെ ആ കാര്യം ചോദിച്ചു മനസ്സിലാക്കി. അപ്പം നമുക്ക് അതെ, നമുക്ക് അപ്പം അതിൽ നിന്ന് നമുക്ക് ഉണ്ടായ ഒരു ഇതിൽ നിന്ന് നമുക്ക് മാറിയെടുക്കാൻ പറ്റും. അപ്പൊ ഒരു അസുഖം വന്നാലും നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റി. പുള്ളി ഒരു 2 കൊല്ലം കൊണ്ട് പുള്ളിക്ക് അങ്ങനെ ഒരു അസുഖം വന്നു, പുള്ളി അതിനെ ട്രീറ്റ് ചെയ്ത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്. അപ്പൊ അത് നമ്മൾ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പുള്ളിയുടെ ഇതാണ്. കാരണം പുള്ളി അതിൽ നിന്നും ആദ്യം റിക്കവറായി വന്നതാണ്. അപ്പം നമുക്ക് പുള്ളി എന്താ മെഡിസിൻസ് ആണ് കൊടുത്തത്, എന്ത് കെയറിംഗ് ആണ് ആ സമയത്ത് കൊടുത്തത്, ഇതിലങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല എന്ത് സംഭവിക്കും. ജീവനുള്ള വസ്തുവാണ്. അപ്പം ഞാൻ പല ആൾക്കാർക്കും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് കൊടുത്തിടുമ്പോൾ തന്നെ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം നമ്മൾ പറയും, റിസ്ക് ആണ്. ദൂരോട്ട് കൊടുത്തുകൊണ്ട് റിസ്ക് ആണ്. നമ്മൾ ആ റിസ്ക് അവരും എടുക്കണം. നമ്മൾ പറയും, നമ്മളെപ്പോഴും പറയുന്നത് നമ്മളെ വീട്ടിൽ വന്ന് വാങ്ങിക്കാനാണ് പറയുന്നത്. നമ്മൾ കൊടുത്തുവിടാൻ നമ്മൾ പാടാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. ഈ ട്രാവൽ ചെയ്ത് പോകുമ്പോഴും ബേർഡിനും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അസുഖങ്ങൾ പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ പറയാം റിസ്ക് നിങ്ങൾ എടുക്കണം. പിന്നെ കൊണ്ടുവന്ന് ക്വാറന്റൈനൊക്കെ ചെയ്ത് വേണം ബേർഡിനെ അവരെ അവേറിയയിലോട്ട് കയറ്റാൻ. ദൂരോട്ട് കൊടുത്തു വിടുന്നിടത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ക്ലൈമറ്റ് ചേഞ്ച് മാത്രമല്ല, നമ്മൾ ട്രാവലിംഗ് നമ്മളിപ്പോ ഡിപ്പെൻഡ് ചെയ്യുന്ന മീൻസ് ഈ ട്രാൻസ്പോർട്ടേഷൻ ആൾക്കാരായിരിക്കും. അപ്പൊ അവരുടെ കയ്യിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ബേർഡ് മാത്രമായിരിക്കില്ല, അവരുടെ ഇഷ്ടം ഒരു കോഴി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. അപ്പൊ അതിനുള്ള അസുഖങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഈ ബേർഡിന്
പകരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ കൊണ്ട് കയറുന്നതിന് മുമ്പ് വീട്ടിൽ കൊണ്ടുവന്ന് 2 ആഴ്ച ഒരു മാസം ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം മാത്രം വേറെ അസുഖങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മളെ വീട്ടിൽ നമ്മൾ അവരെയോട്ട് കൊണ്ടുവരും. അല്ലെങ്കിൽ പെട്ടെന്ന് കൊണ്ടുവന്ന് ഈ അസുഖം ഉണ്ട് ബേർഡാണ് നമ്മൾ പെട്ടെന്ന് നമ്മളെ ബേർഡിനെ കൊണ്ട് നമ്മളെ ബേർഡിന് അസുഖം പിടിക്കും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം നമ്മുടെ ഒരുപാട് ബേർഡുകളാണ്. അപ്പോൾ അസുഖം അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. പിന്നെ നമ്മൾ ഈ പറയുന്ന അത്രയും നേരം ബോർഡുമായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അസുഖം വന്നാൽ ട്രീറ്റ് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ബേർഡാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ബേർഡ് കുറച്ച് സെൻസിറ്റീവ് ബേർഡാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് നമ്മളെ ബേർഡിനെ ട്രീറ്റ് ചെയ്യണം. അത്രയേ ഉള്ളൂ പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സുബി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. തുടക്കക്കാർക്ക് വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമ്മുടെ ജോലിയുടെ കൂടെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എന്നാലും നമ്മൾ അതിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ നമ്മുടെ പാഷൻ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയുന്നത്. കാരണം നമുക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ് സുബിയുടെ അഭിപ്രായം. സുബിയുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്താലും മതി കോൺടാക്ട് ചെയ്യണം എന്നുള്ളവർക്ക്. അപ്പോൾ താങ്ക്സ്.